എവിടെയാണെന്ന് ബുദ്ധി തെളിയിച്ചു തന്നാൽ അത് വലിയ ഒരു അറിവായിരിക്കും. ചരിത്രങ്ങളെ വായിച്ചെടുക്കുമ്പോഴെല്ലാം അതിൻ്റെ ആ ഒരു രീതിയിൽ മനസ്സിലാക്കിയെടുക്കണം എന്നുകൂടി സമയം ചേർത്തവരില്ല. ചരിത്രങ്ങളെ ഒരിക്കലും വക്രീകരിച്ച് പറയാൻ പാടില്ല. ഞാൻ ഉള്ള ചരിത്രം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ആ ചരിത്രം ഒന്നുകൂടി വ്യക്തമായിട്ട് പറയണം. എന്താണ് ശ്രോതാക്കൾക്ക് ബോധ്യപ്പെടാത്ത രീതിയിലുള്ള പ്രതികരണങ്ങളുണ്ട്, മാത്രമല്ല അവർക്കും തീർച്ചയായിട്ട് ബോധ്യപ്പെടില്ല. അപ്പോ നാല് മുഖ്യ നൽകാൻ പറ്റുള്ളൂ ഉമറല്ലാവ് പറഞ്ഞു. അപ്പോ പോയാൽ ഈ സ്ത്രീകൾ പറയുന്നത് അങ്ങനെ പറയാൻ നിങ്ങൾ ആ ഒരു രീതിയിലേക്ക് വരികയാണ്. അതിനേക്കാൾ കൂടുതൽ ചോദിക്കുന്നത് ആ ചോദ്യത്തിന് തന്നെ മനസ്സിലാകല്ലേ. കൂടുതൽ എന്ന് പറയുമ്പോൾ ഇവിടെ അവിടെ പുരുഷന്റെ ഒരു പുരുഷന്റെ ഒരു സമ്പത്തിനൊരു വിഷയത്തില് മേധാവിത്വ വിഷയത്തില് ആര് സമ്മാനം പോകാനാണ് നിങ്ങളുടെ പുരുഷൻ എത്രത്തോളം താലൂക്കയിൽ താരയാണ് വാങ്ങാമെന്ന് പറഞ്ഞോ ആ സ്ത്രീകളോട് പറയുമ്പോൾ എത്രത്തോളം എത്രത്തോളം നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ വാങ്ങിക്കോളൂ എന്നാണ് ഉമർ റളിയല്ലാഹു അൻഹു അവരോട് പറയുന്നത്. അവൻ തന്നെ സുഹൃത്ത് തന്നെ അതിനകത്ത് പറയുകയുണ്ടായി. ആ ചരിത്രത്തിന്റെ അവസാനം അവർ പറഞ്ഞു വെക്കുന്നത്, ആ ചരിത്രത്തിന്റെ അവസാനം ബോധ്യപ്പെടുത്തുന്നത് സ്ത്രീകൾക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട മഹർ വാങ്ങാനുള്ള അവകാശം കൊടുത്തിട്ടുണ്ട് എന്നതാണ്. അവരിപ്പോ ആ ചരിത്രം പറഞ്ഞു വെച്ച് അവര് പറയുന്നത് അവർക്ക് ഇഷ്ടപ്പെട്ട മഹർ വാങ്ങുവാനുള്ള സ്വാതന്ത്ര്യം ഇസ്ലാം കൊടുത്തിട്ടുണ്ട് എന്നാണ് ആ ചരിത്രം ബോധ്യപ്പെടുത്തുന്നത് എന്നാണ് അവര് പറയുന്നത്. അത്തരത്തിലൊക്കെ അവിടെ ചരിത്രത്തിൽ അങ്ങനെയൊക്കെ രേഖപ്പെട്ടിട്ടുണ്ടെങ്കിലും ഉമർ റളിയല്ലാഹു ആ തരത്തിൽ ഒരു പുരുഷ മേധാവിത്വത്തിന്റെ ശബ്ദത്തിൽ സ്ത്രീകൾക്ക് അത്ര കൊടുത്താൽ മതി എന്ന് പറയുമ്പോൾ അവിടെ തന്നെ ഇസ്ലാം പുരുഷനെ ഒരു പ്രാധാന്യം നൽകും, സ്ത്രീയെ പ്രാധാന്യം കുറച്ച് കണ്ടിരുന്നു എന്ന് ആ മഹാന്റെ വാക്കിൽ നിന്ന് മനസ്സിലാക്കി. ഭരണാധികാരിയാണ് ഇസ്ലാമിന്റെ ഖലീഫയാണ് എന്നിട്ടും അങ്ങനെയുള്ള ഒരു വ്യക്തിയിൽ നിന്ന് അങ്ങനെ ഒരു വാക്കുണ്ടാകുമ്പോൾ സ്ത്രീയെ അതിനൊരു വില കുറച്ച് കണ്ടിരുന്നു, ഒരു സ്ത്രീ അതിൽ ഇടപെട്ടത് കൊണ്ട് അങ്ങനെ ആ അവകാശം നേടിയെടുക്കാൻ കഴിയും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിനൊരു പ്ലസ് പോയിന്റ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഒരു ഭരണാധികാരിയെ പോലും ഒരു സ്ത്രീ ശരീരത്തിലൂടെ തന്റെ അവകാശങ്ങൾ നേടിയെടുക്കാമെന്ന രീതിയിൽ സത്തയാക്കിയെങ്കിൽ ആ ശരീരത്ത് എപ്പോഴും സ്ത്രീകൾക്ക് അനുകൂലമാണ് എന്നുള്ളതാണ് ഈ ചരിത്രം തെളിയിക്കുന്നത്. ആ ഭരണാധികാരി ഒരുപക്ഷെ ആ ഉമർ റളിയല്ലാഹു വാക്കില്ലാതെ പറഞ്ഞതായിരിക്കാം. ആ അതിൽ ഒരു ഭരണാധികാരിയെ പോലും തിരുത്താൻ ഇസ്ലാമിലെ സ്ത്രീകൾക്ക് അവകാശമുണ്ട്, ആവിഷ്കാരമുണ്ട്, അതിലുപരി എന്ത് അവകാശം ചോദിച്ചു വാങ്ങാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ളതാണ് ഈ ചരിത്രം തെളിയിക്കുന്നത്. അത് ഉമർ റളിയല്ലാഹുവിന്റെ വ്യക്തിപരമായ തെറ്റുകൾ മാത്രമാണ് സഹോദരൻ. ആ തരത്തിൽ പറയുകയാണെങ്കിൽ സ്ത്രീക്ക് അവളുടെ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങാനുള്ള അവസരം ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇന്ത്യയിലൊക്കെ നടന്ന സംഭവങ്ങള് ഷാബാനബീന സംഭവം അങ്ങനെയൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ പലപ്പോഴും ആ സ്ത്രീ ആവശ്യപ്പെട്ടിട്ടും അത് കൊടുക്കാൻ ആ പുരുഷൻ തയ്യാറാവുന്നില്ല എന്ന് അതും ഇസ്ലാം തന്നെയാണല്ലോ. ഇസ്ലാമിന്റെ ശരീരത്തിനനുസരിച്ച് എന്തുകൊണ്ട് തയ്യാറായില്ല? ഷബാനുബീഗം കേസ് ഒന്നുകൂടി പറഞ്ഞ നല്ല രീതിയിൽ പറഞ്ഞു തന്നാൽ ഞാനിങ്ങനെ തിരിച്ചു. ആ സ്ത്രീയെ തൊലാക്കത് ചെല്ലപ്പെട്ട അവസരത്തിൽ ആ സ്ത്രീക്ക് സ്ത്രീ കോടതിയുമായി ബന്ധപ്പെടുകയും തനിക്ക് ആവശ്യമായ ജീവിതത്തിന് വാക്ക് ബാക്യകാലത്തിന് വേണ്ട ചെലവ് ഭർത്താവ് നൽകണമെന്ന് ആ സ്ത്രീ ആവശ്യപ്പെടുകയാണ് ചെയ്തത്. കാരണം പിന്നീട് ആ സ്ത്രീക്ക് സംരക്ഷകരായിട്ടോ അതിൻ്റെ രീതിയിൽ ആ സ്ത്രീയെ സംരക്ഷിക്കേണ്ട ആരും ഉണ്ടാകാത്ത ഒരു സാഹചര്യത്തിലാണ് ആ സ്ത്രീയുടെ ചെലവുകൾ കഴിഞ്ഞു പോകുന്നതിന് വേണ്ടി സ്ത്രീ ആ സ്ത്രീ കോടതിയുമായി ബന്ധപ്പെടുകയും തൻ്റെ അവകാശങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തത്. ത്വലാഖിന്റെ രീതി തന്നെയാണ് ഇവിടെ പറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നത്. ത്വലാഖ് എന്ന് പറയുന്നത് ഒരു രീതിയിൽ നാം പറയുകയാണെങ്കിൽ
ഒരു പുരുഷനും ഒരു സ്ത്രീയും തമ്മിലുള്ള വിവാഹ മോചനത്തെ എളുപ്പമാക്കുന്ന ഒരു രീതിയിലാണ് തലാഖിനെ എപ്പോഴും ഇസ്ലാം കണ്ടിട്ടുള്ളത്. ഇപ്പോ തലാഖിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നാം ഇപ്പോൾ ഒരാളോട് നാം പറയുന്നു തലാഖ് വാകൊണ്ടാണ് നാം മൊഴി ചൊല്ലേണ്ടത്. തിരിച്ച് ഏത് രീതിയിലാണ് അവർക്ക് നല്ല മൊഴി ചൊല്ലേണ്ട ഒരു രീതി നിങ്ങൾ പറഞ്ഞു തന്നാൽ കൊള്ളാം. പിന്നെ രണ്ടാമത്തത് എന്നുള്ളത് സ്ത്രീ ശബാനോപീകം എന്ന് പറയുന്ന അവർ ഏത് മക്കളുണ്ടായിരുന്നു അവർക്ക് ചെലവിന് കൊടുക്കാൻ ഇതില്ലായിരുന്നു എന്ന് പറയുന്നു. ഞാനിവിടെ രണ്ടാമതും പറയുകയാണ് ഇവിടെ മഹറിനെ നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. സ്ത്രീ എത്ര വേണമെങ്കിലും മഹർ ചോദിച്ചു വാങ്ങിക്കോട്ടെ. അപ്പോൾ പെണ്ണിന് ഇപ്പോൾ ഞാൻ ഈ ഇടയ്ക്ക് സൗദി ഒരു പത്രം വായിക്കുകയുണ്ടായിരുന്നു പുരുഷ സ്ത്രീ പീഡനത്തിനേക്കാൾ കൂടുതൽ പുരുഷ പീഡനങ്ങളാണ് അറബി രാജ്യങ്ങളിലുള്ളത്. കാരണം മഹറുകൾ മഹറായിട്ട് കൊടുക്കുന്നത് വൻ തുകകളാണ്. അവള് ഏതെങ്കിലും ഒരു രീതിയിൽ ഫസ്വ ചെയ്യുകയാണെങ്കിൽ അവർ ആ ഭർത്താവിന് പോകുന്നത് ആ ഭർത്താവിന് നഷ്ടമാകുന്നത് ലക്ഷങ്ങൾ ലക്ഷങ്ങളുടെ തുകകളാണ്. അപ്പോ ഒരു രീതിയിൽ പറഞ്ഞു കഴിയുകയാണെങ്കിൽ തലാഖ് കൊണ്ട് ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടാകുന്നത് ഭർത്താവിന് തന്നെയാണ്. മഹർ അതിശക്തമായ രീതിയിലും അതിവ്യവസ്ഥാപിതമായ രീതിയിലും മഹർ സംവിധാനം നാം ഇവിടെ ഉണ്ടാക്കുകയാണെങ്കിൽ ഈ തലാഖ് കൊണ്ട് ചൂഷണം ചെയ്യുന്നവർ തലാഖിന്റെ രീതിയിൽ ചൂഷണം ചെയ്യുന്നവർ അതിൽ നിന്നും പിന്മാറുമെന്ന് നമുക്ക് പൂർണ്ണമായും മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ ഈ ഇടയ്ക്ക് വായിക്കുകയുണ്ടായി ദുബൈയിലൊരു ഒരു ഫണ്ടുണ്ട് അത്രേ. അവിടെ ആൺകുട്ടികൾക്ക് വേണ്ടി ആൺകുട്ടികളുടെ കല്യാണത്തിന്റെ ചിലവുകൾക്ക് വേണ്ടി പൈസ മഹറിനുള്ള പൈസ പിരിക്കുന്ന ഒരു ഫണ്ട് വരെ ദുബൈയിലുണ്ട് എന്ന് പറയുമ്പോൾ എത്രത്തോളം ആ പുരുഷനേക്കാൾ സ്ത്രീകൾക്ക് സ്വാധീനവും സമത്വവും ഇസ്ലാം നൽകുന്നുണ്ട് എന്ന് നമുക്ക് പൂർണ്ണമായും മനസ്സിലാക്കാൻ സാധിക്കും. ഈ തലാഖിന്റെ വിഷയത്തിൽ സമത്വമില്ല എന്നുള്ളത് വളരെ വ്യക്തമായ കാര്യമാണ്. അത് വ്യക്തമാക്കി തരാം, തീർച്ചയായും വ്യക്തമാക്കി തരാം. തലാഖ് എന്നുള്ളത് പുരുഷന് മാത്രമേ സാധിക്കുകയുള്ളൂ. ഇനി സ്ത്രീക്ക് സാധിക്കുകയാണെങ്കിൽ അത് ഫസ്ഖും ഹുലുമും ഉണ്ട്. ഫസ്ഖിനാണെങ്കിൽ അത് നിയമപരമായി കോടതിയും മുഖേനയായി അതിനുള്ള കാര്യങ്ങളെല്ലാം നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. സ്ത്രീ പുരുഷനാണെങ്കിൽ വാമൊഴി മാത്രമേ മതിയാകുകയുള്ളൂ തലാഖിന്റെ വിഷയത്തിൽ. ഒന്നുകൂടി വ്യക്തമാക്കുകയാണെങ്കിൽ വ്യക്തമാക്കാം. നമ്മുടെ തലാഖ് എന്നുള്ളത് വ്യക്തമാക്കാം. തലാഖ് എന്നുള്ളത് അത് പുരുഷ കേന്ദ്രീകൃതമാണ്. പുരുഷനെ തലാഖ് ചെല്ലാൻ സാധിക്കുകയുള്ളൂ. അതും തന്നെ വാമൊഴിയിലൂടെ മൂന്ന് വട്ടം ചൊല്ലിയാൽ തലാഖായി മാറി. ഇനി സ്ത്രീക്ക് ഒരു പുതിയ ഭർത്താവിനെ വേണ്ട എന്നുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ അത് ഫസ്ഖാണ്. ഫസ്ഖാണ് സ്ത്രീയുടെ തലാഖിന് പുരുഷ തലാഖിനും മറ്റൊന്നായി വരുന്നത്. ആ ഫസ്ഖും തലാഖും ഒരിക്കലും ഒരേ നിലയിൽ നിൽക്കുന്നില്ല. അവിടെയും വലിയ അസമത്വം നിലനിൽക്കുന്നു. ഫസ്ഖിന്റെ ആ ഒരു രീതി നിങ്ങൾ ഒന്നുകൂടി പഠിക്കുന്നത് നന്നായിരിക്കും. കാരണം ഫസ്ഖ് എന്ന് പറയുന്നത് അവർക്ക് ബുദ്ധിമുട്ടാവുകയാണെങ്കിൽ അവസാനം കാല് മുഖേന ഫസ്ഖ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതി ഇസ്ലാമിൽ നിലവിലുണ്ട്. അത്